My dear friends, it's a joy to see you today. എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് നിങ്ങളെ കാണുന്നതിൽ സന്തോഷമുണ്ട്. Today we are meditating on the promised verse which is in Isaiah 65:19. യെശയ്യാവ് 65:19 കാണുന്ന വാഗ്ദത്തം ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു. It says, ആ വാക്യം പറയുന്നു, I will rejoice over Jerusalem. The sound of weeping and of crying will be heard in it no more. ഞാൻ യെരുശലേമിനെ കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കയില്ല. My dear friends, today God will wipe away all of your tears. എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, ഇന്ന് ദൈവം നിങ്ങളുടെ കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റും. And the sound of weeping will not be heard in your house anymore. ഇനി നിങ്ങളുടെ ഭവനത്തിൽ കരച്ചിലിന്റെ ശബ്ദം കേൾക്കയില്ല. Yes, my friends, even today it is a wonderful and special day. അതെ, ഇന്നും സവിശേഷമായ ഒരു സുദിനമാണ്. Because in the same day many years ago on August 12th, our beloved prayer tower was established. നിരവധി വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഓഗസ്റ്റ് 12 നമുക്ക് ഏറെ പ്രിയപ്പെട്ട പ്രാർത്ഥനാ ഗോപുരം സ്ഥാപിക്കപ്പെട്ടത്. I know it is a special place for many of you. നിങ്ങളിൽ അനേകർക്ക് ഇത് സവിശേഷമായ ഒരു സ്ഥലമാണെന്ന് എനിക്കറിയാം. Many of you say that it is like your mother's house. ഇത് നിങ്ങളുടെ അമ്മയുടെ വീട് പോലെയാണെന്ന് നിങ്ങളിൽ അനേകർ പറയാറുണ്ട്. It's a special and safe place. ഇത് സവിശേഷമായ സുരക്ഷിതമായ ഒരു സ്ഥലമാണ്. Yes, with my own eyes I've seen many people come to the prayer tower meetings. അതെ, നിരവധി പേർ പ്രാർത്ഥനാ ഗോപുര യോഗങ്ങളിൽ പങ്കെടുക്കുവാൻ വരുന്നത് ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. They fall on the ground and they cry, pouring out their problems at the feet of Jesus. അവർ നിലത്ത് വീണ് കരഞ്ഞുകൊണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ യേശുവിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. They pray for their family and for their home and for their children. അവർ തങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും അതുപോലെ മക്കൾക്കും വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. And they put it all at the feet of Jesus. അവർ സകല ഭാരങ്ങളും യേശുവിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. And they never go back empty-handed. അവർ ഒരിക്കലും വെറും കൈയോടെ തിരിച്ചു പോകയില്ല. Because my friends, the same people come back running to the prayer tower. കാരണം സ്നേഹിതന്മാരെ, അതേ ജനങ്ങൾ പിന്നീട് പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് ഓടി വരുന്നു. And they say that God has given me a brand new house. ദൈവം എനിക്ക് പുത്തൻ പുതിയ ഒരു വീട് നൽകിയെന്ന് അവർ പറയുന്നു. They've protected my husband. അവർ എൻ്റെ ഭർത്താവിനെ ഭദ്രമായി കാത്തു സൂക്ഷിച്ചു. Brought him back to me. അദ്ദേഹത്തെ എൻ്റെ അരികിലേക്ക് തിരികെ കൊണ്ടുവന്നു. Fixed my family life. ദൈവം എൻ്റെ കുടുംബ ജീവിതത്തെ പുനഃസ്ഥാപിച്ചു. Paid all my debts. എൻ്റെ കടഭാരങ്ങളെല്ലാം അടച്ചു തീർത്തു. Healed every part of my body. എൻ്റെ ശരീരത്തിന്റെ സകല ഭാഗങ്ങൾക്കും സൗഖ്യം പകർന്നു. And the same person lists so many miracles that God has done in their life. അതേ വ്യക്തി തന്നെ ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങളുടെ പട്ടിക നിരത്തുന്നു. And it doesn't stop with just one. ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ നിർത്തുന്നില്ല. We have to stop them because that's how much God blesses them. ഇനി പറയേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവരെ തടുത്തു നിർത്തേണ്ടി വരുന്നു. കാരണം അത്രമാത്രം ദൈവം അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. The same person who had come crying, അതേ വ്യക്തിയാണ് ഒരിക്കൽ കരഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നത്. they go back with tears of joy. എന്നാൽ അവർ ആനന്ദ കണ്ണുനീരോടെ തിരിച്ചു പോകുന്നു. Yes, my friends, God will do the same thing for you. അതേ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങൾക്ക് വേണ്ടിയും അതേ അത്ഭുതം ചെയ്യും. Today you may be pouring all of your problems at the feet of Jesus. ഇന്ന് നിങ്ങളുടെ സകല പ്രശ്നങ്ങളും യേശുവിന്റെ കാൽക്കൽ നിങ്ങൾ സമർപ്പിക്കുകയാവാം. But there will no more be the sound of weeping, my dear friends. എന്നാൽ സ്നേഹിതന്മാരെ, ഇനി നിങ്ങളുടെ ഭവനത്തിൽ കരച്ചിലിന്റെ ശബ്ദം കേൾക്കയില്ല. But there will be shouts of joy in your home. എന്നാൽ ഇനി നിങ്ങളുടെ ഭവനത്തിൽ ആനന്ദത്തിന്റെ ശബ്ദം കേൾക്കപ്പെടും. Aren't you glad? നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നില്ലേ? Shall we pray? നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. Lord Jesus, I pray for everyone watching this program. കർത്താവായ യേശുവേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. Today they may be full of tears in their eyes regarding all the things in their life. ഇന്ന് ജീവിതത്തിലെ പ്രശ്നങ്ങളോർത്ത് അവരുടെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞിരിക്കുകയാവാം. You've heard all of their cry, Lord. അവരുടെ നിലവിളിയെല്ലാം അങ്ങ് കേട്ടിരിക്കുന്നുവല്ലോ. But today turn their sorrows into joy. എന്നാൽ കർത്താവേ, ഇന്ന് അവരുടെ ദുഃഖമെല്ലാം അങ്ങ് സന്തോഷമാക്കി മാറ്റേണമേ. Turn their mourning into dancing. അവരുടെ വിലാപത്തെ അങ്ങ് നൃത്തമാക്കി തീർക്കണമേ. Weeping into gladness. അവരുടെ കരച്ചിലിനെ ആനന്ദമാക്കി മാറ്റേണമേ. Yes, Lord, today I thank you that you are doing it for your children. അതെ, ഇന്ന് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അങ്ങത് ചെയ്യുന്നതിനാൽ നന്ദി. That they will keep on testifying of your goodness. അവർ അങ്ങയുടെ നന്മകളെക്കുറിച്ച് തുടർന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കും. Thank you for blessing them today.
ഇന്ന് അവരെ അനുഗ്രഹിക്കുന്നതിന് നന്ദി. In Jesus' name I pray. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Amen. ആമേൻ. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.